എല്ലാ മാന്യ പ്രേക്ഷകർക്കും അടുത്ത വ്ളോഗിലോട് സ്വാഗതം. അപ്പൊ സ്വിറ്റ്സർലാൻഡിൽ എത്തിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ട്രെയിൻ യാത്ര ചെയ്യാണ്. ട്രെയിനാണ് ഇവിടുത്തെ പ്രധാന യാത്ര സംവിധാനം, ട്രാൻസ്പോർട്ടേഷൻ. അപ്പൊ ഞങ്ങൾ ഇന്ന് ട്രെയിനിൽ യാത്രയൊക്കെ ചെയ്ത് കുറച്ച് ഈ പരിസരമൊക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. ടിക്കറ്റ് ഓൾറെഡി ദേവിക്ക് എടുത്തു വെച്ചായിരുന്നു. ഇതാണ് കേട്ടോ ടിക്കറ്റ്. നമ്മള് നാല് പേർക്കുള്ളത് അല്ലേ, മൂന്ന് പേർക്കുള്ളത്. ഓക്കെ ഓക്കെ. എന്നിട്ട് എവിടെയാ പഞ്ച് ചെയ്യണ്ടേ? അപ്പൊ ഇവിടെ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ പഞ്ച് ചെയ്യണം ട്രെയിൻ വരുന്നതിന് മുമ്പ്. ഓക്കെ ഓക്കെ. എവിടുന്ന് ടിക്കറ്റ് എടുക്കണേ ഇതിനുള്ളിൽ? ഓൺലൈൻ. ആ എന്നിട്ട് പിന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. കുഴപ്പമില്ല, ഇനി അത് കുത്തിപ്പിടിക്കണ്ട. അപ്പൊ അതേ നമ്മളുടെ ട്രെയിൻ പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വരികയാണ്, വന്നോണ്ടിരിക്കുകയാണ്. ഇത് പുതിയ ട്രെയിൻ ആണെന്നാ പറയുന്നത്. പഴയ ഇതിൽ എ സി ഒക്കെ ഉണ്ട്, പണ്ടത്തെ ട്രെയിനിൽ എ സി ഇല്ല. ലുഗാനോ അല്ല എഴുതിക്കേ. കൊറേ പാസഞ്ചേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. സൈക്കിളൊക്കെ കയറ്റി കൊണ്ടുവരാം. ട്രെയിനിൽ പോകുമ്പോഴാണ് ഇവിടെ കാറ് എടുത്ത ആൾക്കാര് സഞ്ചരിക്കല് ഭയങ്കര കുറവാട്ടാ. മിക്കവാറും പേര് ട്രാം ആണ് യൂസ് ചെയ്യുന്നത്. ചേച്ചിയുടെ മോൻ കാറെടുത്ത് സഞ്ചരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ട്രെയിൻ പോവാത്ത സ്ഥലത്താണ്. ഇപ്പൊ മലയുടെ അടുത്തൊക്കെ ആണെങ്കിൽ എന്തേലും കാർ കിട്ടിയാ പറ്റും. വേറെ വണ്ടി ഒന്നും ഇതാണ് കേട്ടോ ദേവികയുടെ ഹസ്ബൻഡ് റോബർട്ടോ. പറ്റേ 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 എന്റെ ആദ്യം ഇങ്ങനെ നടക്കണോണ്ടേ എന്റെ അങ്ങനെ കാല് വെച്ച് ഇങ്ങനെ പിടിച്ചേക്ക. വേണ്ട വേണ്ട, അവിടെ നിൽക്കട്ടെ. എന്താ ചേട്ടാ, ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളുടെ പേര് സെറോക്ക ലുഗാനോ. രസമുണ്ട്. ഇത് ഇവിടെ കാണുന്നതാണ് ദേയ് ബുഷിന്റെ അപ്പുറത്ത് കാണുന്നതാണ് ഇവിടുത്തെ എയർപോർട്ട് കേട്ടോ. കുഞ്ഞ് എയർപോർട്ടാണ് പറയുന്നത്. ഇവിടുത്തെ സീറ്റ്സ് ഒക്കെ ഇങ്ങനെയാണ് കണ്ടോ. ഇതിന്റെ ഇവിടെ രണ്ട് സീറ്റിന്റെ നടുവിൽ ഇങ്ങനെ നമുക്ക് പ്ലഗ് ഇൻ ചെയ്യാം, മൊബൈൽ ചാർജ് ചെയ്യാനൊക്കെ ഉള്ളൊരു പോർട്ടും ഉണ്ട്. ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഒന്നും കാണില്ല കേട്ടോ, ജസ്റ്റ് വെറുതെ കുത്തിയാൽ മതി. അപ്പൊ ഈ ചാർജ് ആയിക്കോളും. ആൾക്ക് ഇറ്റാലിയൻ മാത്രമേ അറിയുള്ളൂ, ഇറ്റാലിയന് സ്പാനിഷ് ഫ്രഞ്ച് ഒക്കെ. അപ്പൊ പറയുന്നത് നമ്മള് ആക്ഷനിലൂടെ മനസ്സിലാക്കുവാണ്. എങ്ങനെയുണ്ട് ട്രെയിൻ യാത്ര? ഇത് ഏകദേശം 35 ഫ്രാങ്ക് കേട്ടാ. അപ്പൊ അത് എടുത്തു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അപ്പൊ അതാണ് ഇപ്പൊ കാണിക്കാൻ പോകുന്നത്. ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഒരു ദിവസം അൺലിമിറ്റഡ് പാസ് എടുത്തേക്കാം.
അപ്പൊ നമുക്ക് ഫുള്ള് സ്വിറ്റ്സർലാൻഡ് ഇങ്ങനെ പോവാം. ഓ അല്ലെങ്കിൽ ഒരു യാത്രക്ക് 12 ഫ്രാങ്ക് വരും, പോയി വരാനും മാത്രം 24 ഫ്രാങ്ക് വരും. അതുകൊണ്ടാണ് 34 ഫുൾ അൺലിമിറ്റഡ് തേ. അപ്പൊ എപ്പ എപ്പ വേണമെങ്കിലും 24 ഒരു ദിവസം അല്ല, രണ്ടു ദിവസം കൂടി ഒരു ദിവസം ഫുൾ ഒരു ദിവസം ഫുൾ കിടുല്ലേ. വീഡിയോ ആണ്, ഫോട്ടോ അല്ല. പോസ് ചെയ്യുന്നത് എന്ത് രസമാണ് ആ സീനറീസ്. അല്ലെങ്കിൽ സ്വിറ്റ്സർലാൻഡിൽ നമ്മള് കുറെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്നെ പ്രതീക്ഷിച്ചതും സ്വിറ്റ്സർലാൻഡ് മൊത്തം ഇങ്ങനെ ലേക്സും കനാൽസൊക്കെയാണ് കേട്ടോ. കുറെ ലേക്സ് ഉണ്ട് സ്വിറ്റ്സർലാൻഡില്. അങ്ങനത്തെ ലേക്ക് കൂടി കണ്ടോണ്ടാണ് നമ്മള് പാസ് ചെയ്യുന്നത്. പാത്തവിടേക്ക് വന്നു, അത് നടക്കും, ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകും. ഇവിടെ കിടന്ന് ബഹളുണ്ടാക്കുക. ഹലോ പാത്തേ, അടക്ക് റൂം കാണിക്കണ്ട. നടക്കണം, സമ്മതിക്കില്ലല്ലോ. പാത്തുവിനേലും വലിയ ബിസ്ക്കറ്റാ. ഇല്ലല്ല, കഴിച്ചോ കഴിച്ചോ. പിടിച്ചോട്ടാ. നല്ല രസം പിടിക്കട്ടാ. പാത്തുവിന് എല്ലാ യാത്രയിലും ഇങ്ങനെ കൊറേ ഫ്രണ്ട്സിനെ കിട്ടും. നല്ല പാത്തു പാത്തു നടക്കല്ലടാ. പ്രോസിമ ഫെർണാത ഏതോ ഭാഷ പറയുന്നു. അപ്പൊ ഈ സ്റ്റോപ്പിൽ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. പാത്തു വേണ്ട. അപ്പൊ ലുഗാനോ എന്ന് പറഞ്ഞ സ്റ്റോപ്പ് ഇതാണ്. പാത്തു ചിക്കൻ കാലി വാങ്ങിക്കുന്ന മറ്റേ ബിസ്ക്കറ്റ്. വാ നല്ല ഭംഗിന്റെയാണ് ലേക്കും. നല്ല സീനറി ഇതുകൂടെ നമ്മളിക്കോണം. ഇനി ഇറങ്ങി കഴിഞ്ഞിട്ട് അതങ്ങ് ക്ലോസ് ആവുട്ടോ. ഇതാണോ ലുഗാനോ എന്നൊരു സ്ഥലം? ഇറ്റലിയുടെ ബോർഡറിന്റെ അടുത്താണ് കിടക്കുന്നത്. നമ്മൾ ഇറ്റലിയിൽ നിന്നല്ലോ ഇറങ്ങി വന്നത്. അപ്പോൾ ഇത് സൗത്ത് സൈഡായിട്ടാണ് വരുന്നത് സ്വിറ്റ്സർലാൻഡിൻ്റെ. നമ്മൾ ഇനി നോർത്തിലോട്ട് പോകുന്നുണ്ട്. അവിടെ സ്യൂറിച്ച് അങ്ങനത്തെ ഏരിയയിലൊക്കെ നമ്മൾ പോയി കറങ്ങുന്നുണ്ട്.
അപ്പോൾ സൂറിച്ച് ഏരിയ പോകുമ്പോൾ ജർമ്മനിയുടെ അടുത്താണ് കിടക്കുന്നത്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ജർമ്മനാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ട്രെയിനിൽ വരുമ്പോൾ പല ആൾക്കാരുടെയും സംസാര ഭാഷ പറയുമ്പോൾ, അപ്പോൾ ഞങ്ങൾ ദേവികയോട് ചോദിക്കും ഏത് ഭാഷ സംസാരിച്ചത്. അപ്പോൾ ജർമ്മനാണ്, ചില ആൾക്കാർ ഇറ്റാലിയനാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ മിക്സഡ് ഭാഷകൾ കുറേ സംസാരിക്കുന്നുണ്ട്. പല നമ്മുടെ ഇപ്പോൾ യൂറോപ്പിലെ പല രാജ്യത്തു നിന്ന് വന്ന ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. ആ ഒരു ഭംഗിയൊക്കെ എന്ത് രസമല്ലേ. ആ ലേക്ക്, ആ ലേക്ക്, മൗണ്ടൻ, പിന്നെ അവിടുന്ന് തൊട്ട് നിറച്ച് വീടുകൾ, ഇവിടെ ഇങ്ങനെ റെയിൽവേ ഭാഗത്ത്. ആ ഇവിടുത്തെ കുഞ്ഞു ട്രെയിനല്ലേ. രണ്ട് ട്രെയിൻ എന്താ ഭംഗിയില്ല. ട്രെയിൻ പോണതിന്റെ ബാക്ക്ഗ്രൗണ്ട് ലേക്ക്, ഒരു പള്ളി, പിന്നെ ഒരു മൗണ്ടൻ, അവിടെ നിറച്ച് വീടുകള്. ആഹാ, സ്വിറ്റ്സർലാൻഡ് ഭയങ്കര ഭംഗിയാട്ടോ കാണുന്നത്. എല്ലാ ആംഗിളിൽ നോക്കിയാലും ഭയങ്കര ഭംഗിയാട്ടോ. നല്ല ഭംഗിയല്ലേ. പാത്തു കഴിഞ്ഞിട്ടുള്ള ബിസ്ക്കറ്റ് കഴിപ്പ്, നമുക്ക് നേരെ പോവാം. നമ്മളിപ്പോ തന്നെ കണ്ടില്ലേ ഒരു കുഞ്ഞു ട്രെയിൻ, നമ്മൾ അതിൽ പോയി കയറാൻ പോവാണ്. ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. നമ്മളിപ്പോ വന്ന് ഇറങ്ങിയില്ലേ ആ ട്രെയിനിന്റെ ടിക്കറ്റ്, അത് മതി ഈ കുഞ്ഞു ട്രെയിനിൽ കയറാണ്. യൂറോപ്പ് മൊത്തം അങ്ങനെ ഒരു ടിക്കറ്റ് എടുത്താൽ മതി, ട്രെയിനിലായാലും ബസ്സിലായാലും കയറാം. അയ്യോ, ഈ മൂന്ന് പേരായോ അപ്പൊ. കേബിൾ കാർ ആട്ടോ, നമ്മുടെ വയനാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു കേബിൾ കാർ മസ്റ്റ്. ഇത് ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഈ ട്രെയിൻ നിൽക്കുമ്പോഴാണ് മറ്റേ ട്രെയിൻ വരുന്നത്. കുറച്ചുണ്ടായല്ലോ അല്ലേ, ഇതാ പിടിച്ചോ. ഇവിടെ കുറെ ആൾക്കാർ അവിടുന്ന് കയറി ഞങ്ങൾ ഇവിടെ ഇറങ്ങി. ഓ, ഇത് ലാസ്റ്റ് സ്റ്റോപ്പല്ലേ, തൊടുകൂടി കഴിഞ്ഞാ ഇനി മേളിക്കുവോ, ഇനി മേളിക്കുവോ ഇടാ. ഇത് ലാസ്റ്റ് സ്റ്റോപ്പാ, ഇത് ലാസ്റ്റ് സ്റ്റോപ്പ്. ഇനി ഇവിടുന്ന് പഴനിയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ ആ ഒരു സംഭവം തന്നെ. അപ്പൊ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിൻ്റെ ഒപ്പം ഷെയർ ചെയ്യാനും മറക്കണ്ട.
അപ്പോൾ ഇത് 50 എപ്പിസോഡ്സ് ഒക്കെ കഴിഞ്ഞു നമ്മുടെ യൂറോ ട്രിപ്പ്. പണ്ടത്തെ എപ്പിസോഡ്സ് കാണാത്ത ആൾക്കാർ ജസ്റ്റ് സെർച്ച് ചെയ്തൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ വീണ്ടും കിട്ടില്ല വീഡിയോസൊക്കെ ആയിട്ട് തിരിച്ചു വരാം കേട്ടോ.